Hi guys, Assalamualaikum. Welcome back to our channel. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മൈദയും ബ്രെഡും ഒന്നും വേണ്ടാത്ത സൂപ്പർ സ്നാക്സുമായിട്ടാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഒരു കടായിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റുക. ഇനി നമുക്ക് ഇതിലേക്കുള്ളത് 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഇവ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റുക. ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ വേവിക്കുക. തക്കാളിക്ക് നല്ലതുപോലെ വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ എന്നിവ ഇട്ട് നല്ലതുപോലെ വഴറ്റുക. തക്കാളിക്ക് നല്ലതുപോലെ വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചിക്കൻ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പൊട്ടാറ്റോ ആണ്. ഞങ്ങളിവിടെ 4 പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. വലിയ പൊട്ടാറ്റോ ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ മതിയാവും. ഇവിടെ ഒരു വലുതും 3 ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കനം കുറഞ്ഞ് സ്ലൈസ് ആക്കി എടുക്കാം. നല്ലതുപോലെ കനം കുറഞ്ഞാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. കുറേശ്ശായി ഇട്ട് കൊടുത്ത് എല്ലാം ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്തത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനു വേണ്ടി ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു സോസ് പാൻ എടുത്ത് ചൂടാക്കുക. ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ ഇതുപോലെ പരത്തി കൊടുക്കുക. ശേഷം അടിവശം ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ പരത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം എഗ് ബാറ്റർ ഒഴിക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് ഫുള്ളായി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ എല്ലാ പൊട്ടാറ്റോയും കവർ ചെയ്ത് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് എഗ് ബാറ്റർ ഫുള്ളായി ഒഴിക്കാം. ഇനി ഒരു കട്ടിയുള്ള പാത്രം വെച്ച് അതിന് മുകളിൽ സോസ് പാൻ വെച്ച് മൂടി വെച്ച് 20 മിനിറ്റ് വേവിക്കുക. അല്പം മല്ലിയില മുകളിലൂടെ ഇട്ട് കൊടുക്കാം. സൈഡിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് മറ്റൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. മൂടി വെച്ച് 5 മിനിറ്റ് വേവിക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇപ്പം നല്ല വേവായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞു ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ. താങ്ക് യു ഓൾ.